Hello traders, ellarkku nammada cryptocurrency trading series ile pudhiya oru video like swagatham. This video is our TrendLines video continuation. If you want to see TrendLines video, you can see that video. In that video, we will see what TrendLines is and how to trend line. We will see what we are doing in that video. And in this video, we will see what we are learning. If we want to see a trend line, we will see what we are learning. We will see what we are learning in TrendLines and we will see what we are learning. We will see what we are learning in TrendLines. Orang korang cik tipsun kan orang kaya, lagi mungkin video lu, jangan parayaan itu boleh. And ada orang pun dengan nengal kini endok kan ok item kritya mai itu trend lines untuk varikan itu sahdi kini nillah anda nengal, nengal ke helpful lah. Na, uru indicator trend lines varikan mai itu nengal nengal help je. Na, uru indicator mungkin video ni jangan pergi berdua lagi. Terusnya item mungkin video, otan dengan skip je ada, mula nanti kanan itu semikya. Terusnya dengan ubahare peranan itu sahdi lalu video ane, angin ubahare peran nanti anda nengal terusnya item mungkin video kita like dikya. Karena itar itu orang kudal video si jaya nanti ane kini prajodhan makan itu terusnya dengan like kita lagi. So, kurang video se, itu boleh kurang video se, mana mana nengel terus chatin like kadikya, adun session video kanan terus nengkiya. Adun sampe kalian dilihat, nari video dekat kah. Ini trading itu parahin, nanti, nama kita, orang kirim pelajari pelajaran itu patilah, pasalnya kita pelajari kena itu sahaja. Entah orang ada yang bercerita, nengel, per trading ni le orang alat kita, nengel kita pelajari pelajaran itu sahaja, kalau kita parahin pelajaran itu sahaja, kita, adun main itu bandar pertama basic kaitan, kosong kaitan, basic kaitan, kosong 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 Paksaan, ninggal ah pelajaran karya ngalang, ni, saya pelajaran dengan karya ngalang kritya mai itu practice aja itu live art la chart la boleh itu audio karya ngalang kritya mai itu dewasa ngalang orang practice aja dengan matra menang ke successful light lalu trader agan sahaja kalau, adi boleh tu ni ani itu trend line de karya, ibu trend line inggal ni kianu variki gaya terutama la karya ngalang kianu, nama kita sedih kianu, dan makini kita pelajaran dengan macam, paksaan ninggal live art la market la boleh itu kritya mai itu ah trend lines audio trend lines variche practice aja dengan matra menang ke kritya mai itu effective art la di dalam trend lines variki ngalang sahaja kalau. Karena, saya ni pura example aite kan, ni cerita, saya ni pura market le boleh example aite kan, ni sejari na, awal example aite kan, awal di sini orang price movement aite kan, cerita, pada engkau market le ke bomba, pada kan, ni sahaja. Apabila saya pernah jadi na concept matra dekka, kritya mai itu adaya padi, each copy dekya, dekya, a concept dekka, and a concept itu cundu, ninggal market lekik karakum, bagi market lekik enter, bo, awalnya kanan price movement kalian macam cundu, ninggal, e concept itu, awalnya kanan price movement itu, ninggal tu orang logic kalian macam cundu, kanan ninggal awalnya orang kalian macam apply cianum, practice cianum. Apa ini dulu practice aja itu matra men dengan kita dalam dana kerjanya mai itu effective aja lah ini dulu pelajaran itu sahaja lah varikan itu sahaja kalau ini kita sahaja kita tu ini dulu dana ni basic concept tu pelajaran dari kita nolak kerja mana and allah cilera tipung kerja nolak pelajaran dari kita nolak kerja itu matra men ini kita cerita sahaja kalau baki allah nenggal tu bagat nolak effort tidak ada dengan kori kelu muru trade raga itu sahaja kalau abis ini kerja nolak lawan manusia lagi ya. Nampaknya dalam video kita. Apo ini trend lines barikin bo. Nampaknya dalam ini kita, kita kajinya video lalu baru ni boleh trends mana sila kami dite. Down trend ano, up trend ano, orang ini side way side la trend ano. Itar itu trend itu mana sila kami dite. Nampaknya dalam ini kita trend lines barikin. And maturi ini yang baru ini, nampaknya kajinya video lalu baru ni boleh. Nampaknya support and resistance. Okay, support and resistance levels mana sila kami dite. Nampaknya trend lines barikin. Ini support and resistance itu baru ini. Korang si trend lines, nampaknya barikin. Nampaknya nampaknya support item resistance item kita nampaknya. Kanjuran ini, okay. Apa ini dua kali orang kau kira, anda malu main aite trend line sebalik kira orang tu. Pinnya orang lori use anda baru, nama kita chart patterns identify je aite. Nama chart patterns ni perlu tu pelajari coring itu illya. Aduh unda dengan ni anda lagi ada kanila. Apa chart patterns kita tu beri kira main itu, nama kita trend line sebalik kira undan. Apa ini trend line sebalik kumbu, aling nama trend line ni perlu nama video je tu. Pasal trend line sebalik kumbu, endok ke kari orang lah, anda malu main aite sedih kira anda nolak kari orang lah. Jadi ni baru yang mau tu. Jadi ada baru ni boleh tu, na ini trend line sebalik baru ini tu, aling ni trading ni lah palak. Kita ada yang kalau, nama kita basic aitla, uru concept lagi le, ada endaan, adu orang endaan, udesi kena dengan orang kita ada yang kalau matra, nama kita paranya jalan itu betul. Orang itu terus, adu practical aite cahin lagi le, orang itu terus practical aite trend lines, warik kena dengan pala detail lagi. Ibu, saya warik kena poli lagi le, material warik, ayam warik kena poli lagi le, air warik lagi. Pala terus, pala detail lagi le, trend lines warik kena lagi. Cerai kalangan le, high shadow sematram consider dengan dua orang kanam. Cerai kalangan le, body close sematram, le candle close le sematram consider dengan dua orang kanam. Mana paling di sini le trend lines orang kanam ada. Apa podo white, nama le, anda pernah podo white, semua orang follow cie anda. Alangkah follow cie itu kerana nama awam ini kita tahu, mana korcik kalangan le kian jangan ini video le pernah ada boleh. Apa enggan nama kita effective white le di sini le trend line orang kanam. Apa ini orang lagi kanan kanan le.
പ്രധാനമായിട്ട് നമ്മൾ ട്രെൻഡ് ലൈൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് ഒന്നുകിൽ ഹൈസ് അല്ലെങ്കിൽ ലോസ്. ഓക്കെ, ചിലപ്പോൾ ഹയർ ഹൈസ് ആയിരിക്കാം, ചിലപ്പോൾ ലോവർ ലോസ് ആയിരിക്കാം, ചിലപ്പോൾ ഈക്വൽ ആയിട്ടുള്ള ഹൈസ് ആയിരിക്കാം. അപ്പോൾ പല തരത്തിലുള്ള ഹൈസും ലോസും ഒക്കെ മാർക്കറ്റ് ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ആയിട്ട് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു ഹൈ കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെ ഒരു ഹൈ കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെ ഒരു ഹൈ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഹൈസ് എല്ലാം തന്നെ കണക്ട് ചെയ്തുകൊണ്ട് ഞാൻ ലൈൻ വരയ്ക്കാൻ പോവാണ്. ഓക്കെ, ഈ ഹൈസ് എല്ലാം കണക്ട് ചെയ്തുകൊണ്ട് ഞാൻ ലൈൻ വരയ്ക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഒരു ട്രെൻഡ് ലൈൻ ആണെന്ന് പറയാൻ പറ്റും. ആൻഡ് കഴിഞ്ഞ വീഡിയോയിൽ ട്രെൻഡ് ലൈൻസിൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം ഞാൻ ഇവിടെ റിപ്പീറ്റ് ചെയ്യുകയാണ്. ഒരു ലൈൻ വരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലൈൻ മാത്രമല്ല നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്, അത് ഒരു ഏരിയ ആയിട്ട് വേണം നമ്മൾ കൺസിഡർ ചെയ്യാനായിട്ട്. പ്രൈസ് ഒരിക്കലും ഒരു സ്ട്രെയിറ്റ് ലൈനിലൂടെ നീങ്ങില്ല. സോ നമ്മളതൊരു ഒരു ഏരിയ ആയിട്ട് വേണം കൺസിഡർ ചെയ്യാനായിട്ട്. ഇപ്പോൾ ഞാൻ ഈ ലൈൻ വരച്ചതിനെ പറ്റിയിട്ട് തന്നെ ഞാൻ പറയാം. ഇപ്പോൾ ഈ ലൈൻ വരച്ചപ്പോൾ എനിക്കിവിടെ എത്ര തവണ പ്രൈസ് ഈ ഒരു ലൈനിൽ ടച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ദാ ഇവിടെ ഒരു ടച്ച് കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെ ഒരു ടച്ച് കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെ ഒരു ടച്ച് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു മൂന്ന് ടച്ച് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ട്രെൻഡ് ലൈൻ വരയ്ക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ വരച്ചിട്ടുള്ള ആ ഒരു ട്രെൻഡ് ലൈനിൽ ഒരു മൂന്ന് തവണയെങ്കിലും പ്രൈസ് ടച്ച് ചെയ്തിട്ടുണ്ടാവണം എന്നുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം ടച്ചസ് കിട്ടുന്ന രീതിയിൽ വേണം നിങ്ങൾ ഓരോ ട്രെൻഡ് ലൈൻസും വരയ്ക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ ലൈനായിട്ടല്ല ഒരു ഏരിയ ആയിട്ടാണ് നമ്മൾ ട്രെൻഡ് ലൈൻസ് കൺസിഡർ ചെയ്യുകയെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഈ ഒരു ടൂൾ വെച്ചുകൊണ്ട് ഞാൻ എന്താ ഇത് ഈ ഒരു ടൂളെന്ന് പറയുന്നത് ആ ഇവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പാരലൽ ചാനൽ എന്ന് പറയുന്ന ടൂൾ കിട്ടും. ട്രെൻഡ് ലൈൻസിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാരലൽ ചാനൽ എന്ന് പറഞ്ഞ ടൂൾ കിട്ടും. ആ ടൂളാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഈ നമ്മൾ നേരത്തെ ആ ലൈൻ വരച്ചിട്ടുള്ള ആ ഒരു ഏരിയ ഞാനിവിടെ ഇങ്ങനെ വരയ്ക്കുകയാണ്. ഓക്കെ, അപ്പോൾ അത് ഒരു ഏരിയ ആയിട്ട് കൺസിഡർ ചെയ്തപ്പോൾ നേരത്തെ നമുക്കൊരു മൂന്ന് ടച്ചസ് ആയിട്ട് കിട്ടിയത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ നോക്കാം. ഒരു തവണ ടച്ച് ഉണ്ട്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഓക്കെ, നേരത്തെ നമുക്ക് മൂന്ന് തവണയായിരുന്നു ടച്ചസ് കിട്ടിയിരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കൊരു അഞ്ച് തവണ ടച്ചസ് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളതൊരു ഏരിയ ആയിട്ട് വേണം കൺസിഡർ ചെയ്യാനായിട്ട്. ഇതുകൊണ്ടാണ് ഞാൻ ലൈനല്ല ഒരു ഏരിയ ആയിട്ട് വേണം അത് കൺസിഡർ ചെയ്യാനെന്ന് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ വേണം നിങ്ങൾ ട്രെൻഡ് ലൈൻസ് വരയ്ക്കാനായിട്ട്. ഇത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ട്രെൻഡ് ലൈൻസ് വരയ്ക്കുമ്പോൾ ഏറ്റവും ബേസിക് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രമാണ്, അത് നമുക്ക് മാക്സിമം ടച്ചസ് കിട്ടണം. അതാണ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ആൻഡ് അതുപോലെ തന്നെ ഞാൻ വേറൊരു എക്സാമ്പിൾ പറയാം. ദാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ദാ ഈ ഒരു ഹൈ ഈ ഹൈ മുതൽ ദാ ഇവിടെ കണക്ട് ചെയ്യുന്നുണ്ട്. ആൻഡ് നീട്ടി ഞാൻ വരയ്ക്കുന്നുണ്ട്, ഒരു ലൈൻ വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ദാ രണ്ട് ടച്ചസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇവിടെ ടച്ച് ചെയ്തിട്ടുണ്ട്, ഇവിടെ ടച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളതൊരു ഏരിയ ആയിട്ട് ഈ ഒരു ട്രെൻഡ് ലൈനിൻ്റെ മുകളിലും താഴെയുമുള്ള ആ ഒരു ഏരിയ നമ്മൾ ദാ ഇതുപോലെ കൺസിഡർ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇവിടെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ടച്ചസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് ഏറ്റവും കൂടുതൽ ടച്ചസ് എങ്ങനെയാണോ കിട്ടുന്നത് അതിനനുസരിച്ച് വേണം നമ്മൾ ട്രെൻഡ് ലൈൻസ് വരയ്ക്കാനായിട്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഉണ്ടാവാൻ ചാൻസ് ഉള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് നമ്മൾ വിക്സ് കണക്ട് ചെയ്തുകൊണ്ടാണോ അതോ ക്യാൻഡിൽ ക്ലോസ് കണക്ട് ചെയ്തുകൊണ്ടാണോ നമ്മൾ ട്രെൻഡ് ലൈൻസ് വരയ്ക്കേണ്ടതെന്ന്. അതിനുള്ള ഉത്തരവും സിമ്പിളാണ്. അതായത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ടച്ചസ് കിട്ടുന്നത് ഏത് രീതിയിലാണോ ആ രീതിയിൽ നിങ്ങൾക്ക് ട്രെൻഡ് ലൈൻസ് വരയ്ക്കാം. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഞാൻ ഈ വിക്കുകൾ മാത്രം, അതായത് ഈ ഹൈ ഷേഡോസ് മാത്രം കണക്ട് ചെയ്തുകൊണ്ട് ഞാനൊരു ട്രെൻഡ് ലൈൻ വരയ്ക്കുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ വരയ്ക്കുമ്പോൾ എനിക്കിവിടെ രണ്ട് ടച്ചസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇനി നേരെ മറിച്ച് ഞാൻ ഈ വിക്കുകളും അതുപോലെ തന്നെ ബോഡിയും ടച്ച് ചെയ്തുകൊണ്ട്, വിക്കുകളും ടച്ച് ചെയ്യുന്നുണ്ട്, ബോഡിയും ടച്ച് ചെയ്യുന്നുണ്ട്, രണ്ടും കൂടി ടച്ച് ചെയ്തുകൊണ്ട് വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിവിടെ മാക്സിമം ടച്ചസ് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് രണ്ടും കൂടി കമ്പൈൻ ചെയ്തുകൊണ്ട് വരയ്ക്കാനായിട്ട് പറ്റും. പക്ഷേ ഒരിക്കലും നിങ്ങൾ ക്യാൻഡിൽസിൻ്റെ ഉള്ളിലൂടെയൊന്നും എന്താ ഇതുപോലെയൊന്നും ഒരിക്കലും ട്രെൻഡ് ലൈൻ വരയ്ക്കാനായിട്ട് പാടില്ല. കൃത്യമായിട്ട് ആ ഹൈ ഏരിയാസും അതുപോലെ തന്നെ ലോ ഏരിയാസും, ഹൈ ഏരിയാസോ അല്ലെങ്കിൽ ലോ ഏരിയാസോ ഇതിൽ രണ്ടിലും ഏതെങ്കിലും ഒന്ന് കണക്ട് ചെയ്തുകൊണ്ട് വേണം നിങ്ങൾ ട്രെൻഡ് ലൈൻസ് വരയ്ക്കാനായിട്ട്. ആൻഡ് അങ്ങനെ വരയ്ക്കുമ്പോൾ പ്രൈസ് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ആ ഒരു ട്രെൻഡ് ലൈൻ ഏരിയയിൽ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പ്രൈസ് നിങ്ങളുടെ ട്രെൻഡ് ലൈൻ ഏരിയയിൽ ടച്ച് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യങ്ങൾ എപ്പോഴും ഉറപ്പ് വരുത്താം. അപ്പോൾ അതാണ് ട്രെൻഡ് ലൈൻസ് വരയ്ക്കുമ്പോൾ എനിക്ക് നിങ്ങൾക്ക് തരാനായിട്ടുള്ള ഏറ്റവും ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ട്രെൻഡ് ലൈൻസ് വരയ്ക്കുമ്പോൾ നമ്മളെപ്പോഴും, ഞാനിപ്പോൾ ഇവിടെ വരച്ച പോലെ തന്നെ, നമ്മളെപ്പോഴും അത്യാവശ്യം ഒന്ന് ചെരിവോട് കൂടിയിട്ട് തന്നെ ട്രെൻഡ് ലൈൻസ് വരയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും നിങ്ങൾ ഇങ്ങനെയൊന്നും ഒരു ട്രെൻഡ് ലൈൻ വരയ്ക്കാനായിട്ട് പാടില്ല. ഓക്കെ, അങ്ങനെ വരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എഫക്റ്റീവായിട്ടുള്ള ട്രെൻഡ് ലൈൻ ആയിരിക്കില്ല. ഇത്തരത്തിൽ വളരെ കുത്തനെയൊക്കെ ഒരു ട്രെൻഡ് ലൈൻ വരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു എഫക്റ്റീവായിട്ടുള്ള ട്രെൻഡ് ലൈൻ ആണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ എപ്പോഴും അത്യാവശ്യം ചെരിവോട് കൂടിയിട്ട് ഒരു 45 ഡിഗ്രിയെങ്കിലും ആംഗിളിൽ, 45 ഡിഗ്രി ആംഗിളിലെങ്കിലും നിങ്ങൾ കറക്റ്റായിട്ട് ആ ഒരു ആംഗിൾ മെഷർ ചെയ്ത് വരയ്ക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഏകദേശം നമുക്ക് വരയ്ക്കുമ്പോൾ ഏകദേശം അറിയാമല്ലോ. അത്യാവശ്യം കുറച്ച് ചെരിവോട് കൂടിയിട്ട് തന്നെ ട്രെൻഡ് ലൈൻസ് വരയ്ക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ വരയ്ക്കുന്ന ട്രെൻഡ് ലൈൻസ് ആയിരിക്കും കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ട്രെൻഡ് ലൈൻ ആയിട്ട് മാറുന്നത്. ഓക്കെ, ഇനി നമുക്ക് ട്രെൻഡുകൾ ഐഡൻറ്റിഫൈ ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഏരിയാസിന് മാത്രമായിട്ടാണോ ട്രെൻഡ് ലൈൻസ് വരയ്ക്കാൻ പറ്റുക? അല്ല, നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാർട്ട് പാറ്റേൺസിനും നമ്മൾ ചാർട്ട് പാറ്റേൺസ്
കണ്ടെത്താനും വരയ്ക്കാനായിട്ട് പറ്റും. അത് ഞാൻ ഈ ഒരു വീഡിയോയിൽ തൽക്കാലത്തേക്ക് പറയുന്നില്ല, കാരണം ചാർട്ട് പാറ്റേൺസിനെ പറ്റിയിട്ട് നമ്മൾ ഇതുവരെയായിട്ട് വീഡിയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ ആ ഒരു വീഡിയോയിൽ അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന വീഡിയോയിൽ ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാം. ആ ചാർട്ട് പാറ്റേൺസിൻ്റെ ചാർട്ട് പാറ്റേൺസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ട്രെൻഡ് ലൈനെ പറ്റി സംസാരിക്കാം. ആൻഡ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഡിഫറെൻറ്റ് ടൈം ഫ്രെയിംസിൽ ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ട്രെൻഡ് ലൈൻ വരയ്ക്കുമ്പോൾ എന്തെങ്കിലും കൺഫ്യൂഷൻസ് വരികയാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ നിങ്ങളിപ്പോൾ നിൽക്കുന്ന ടൈം ഫ്രെയിമിനേക്കാളും ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കുറച്ചുകൂടെ വിശദമായിട്ട് ആ കാര്യങ്ങൾ കാണാനും കുറച്ചുകൂടെ വിശദമായിട്ട് ആ ട്രെൻഡ് ലൈൻ വരയ്ക്കാനും സാധിക്കും. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഒരു 6 hour ടൈം ഫ്രെയിമിലാണ്, ഓക്കെ, ഒരു 6 മണിക്കൂർ ടൈം ഫ്രെയിമിലാണ് ഞാനവിടെ നിൽക്കുന്നത്. ആൻഡ് ഇവിടെ നോക്കിക്കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ ഇവിടെ ഈ രീതിയിൽ ഈ ലോ ഷാഡോസ് എല്ലാം ഈ വിക്സ് എല്ലാം തന്നെ കണക്ട് ചെയ്തുകൊണ്ട് ഞാനൊരു ട്രെൻഡ് ലൈൻ വരയ്ക്കുകയാണ്. ഓക്കെ, അപ്പോൾ എനിക്കൊരു സംശയം വരികയാണ്, ഇത് ഞാൻ വരച്ചിട്ടുള്ളത് ശരിയാണോ, ഇത് കൃത്യമായിട്ടുള്ളൊരു ട്രെൻഡ് ലൈൻ ആണോ എന്ന് എനിക്ക് സംശയം വരികയാണ്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇതുപോലുള്ള പല സിറ്റുവേഷൻസും നിങ്ങൾക്ക് ഉണ്ടായേക്കാം, കാരണം നിങ്ങൾ ട്രെൻഡ് ലൈൻസ് വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കൺഫ്യൂഷൻസ് ഒരുപാട് വന്നേക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഇപ്പോൾ ഏത് ടൈം ഫ്രെയിമിലാണ് നിൽക്കുന്നത്, ആ ടൈം ഫ്രെയിമിനേക്കാളും ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകാം. ഞാൻ ഇപ്പോൾ ഒരു 6 hour ടൈം ഫ്രെയിമിലാണ് നിൽക്കുന്നത്, ഞാനൊരു 1 hour ടൈം ഫ്രെയിമിലേക്ക് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു 1 hour ടൈം ഫ്രെയിമിലേക്ക് പോയപ്പോൾ എനിക്കിവിടെ കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്, നമുക്ക് കൃത്യമായിട്ട് ഒരുപാട് ടച്ചസ് കിട്ടിയിട്ടുണ്ട്. 1, 2, 3, 4, 5 ടച്ചോളം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. 5 തവണ പ്രൈസ് നമ്മൾ വരച്ചിട്ടുള്ള ട്രെൻഡ് ലൈൻ ഏരിയയിൽ വന്നിട്ട് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒരു എഫക്റ്റീവായിട്ടുള്ള ട്രെൻഡ് ലൈൻ ആണെന്നുള്ള കാര്യങ്ങൾ നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ചാർട്ടൊന്ന് റീപ്ലേ ചെയ്ത് നോക്കിക്കണ്ടെങ്കിൽ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്, പ്രൈസ് ആ ഒരു ഏരിയയിലേക്ക് വരുന്നുണ്ട്. ആൻഡ് ആ ഒരു ഏരിയ, ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തതിന് ശേഷം പ്രൈസ് വളരെ ശക്തമായിട്ട് തന്നെ താഴേക്കും പോകും നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അത് ഒരു എഫക്റ്റീവായിട്ടുള്ള ട്രെൻഡ് ലൈൻ ആയിരുന്നു നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾക്ക് എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ ട്രെൻഡ് ലൈൻസ് വരയ്ക്കാനായിട്ട് സാധിക്കുക. മാക്സിമം ടച്ചസ് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ആൻഡ് കുത്തനെയുള്ള ട്രെൻഡ് ലൈൻസ് ഒഴിവാക്കുക. അല്പം ഒന്ന് ചെരിച്ചിട്ട് തന്നെ, ചെരിവോട് കൂടിയിട്ട് തന്നെ ട്രെൻഡ് ലൈൻസ് വരയ്ക്കാനായിട്ട് ശ്രമിക്കുക. ആൻഡ് മൾട്ടിപ്പിൾ ടൈം ഫ്രെയിംസ് യൂസ് ചെയ്യുക എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ. കൂടുതൽ ടച്ചസ് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള പ്രൈസ് ആക്ഷൻ അവിടെ സംഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മൾട്ടിപ്പിൾ ടൈം ഫ്രെയിംസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ആൻഡ് എപ്പോഴും ട്രെൻഡ് ലൈൻസ് വരയ്ക്കുമ്പോൾ ആ ഒരു ലൈൻ മാത്രം കൺസിഡർ ചെയ്യാതെ അതിന് മുകളിലും താഴെയുമുള്ള ഏരിയ എപ്പോഴും കൺസിഡർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇനി നിങ്ങൾക്കിതെല്ലാം മനസ്സിലായി, നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ട്രെൻഡ് ലൈൻസ് എങ്ങനെയാണ് വരയ്ക്കേണ്ടത് എല്ലാ കാര്യങ്ങളും മനസ്സിലായി, പക്ഷേ എന്നിട്ടും നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ട്രെൻഡ് ലൈൻസ് വരയ്ക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഡിക്കേറ്റർ ഞാൻ പരിചയപ്പെടുത്താം. നിങ്ങൾ നേരെ ഇവിടെ ഇൻഡിക്കേറ്റേഴ്സിൽ പോവാ. ഇൻഡിക്കേറ്റേഴ്സിൽ പോയിട്ട് ട്രെൻഡ് ലൈൻസ് വിത്ത് ബ്രേക്ക് എന്ന് സെർച്ച് ചെയ്യുക. ട്രെൻഡ് ലൈൻസ് വിത്ത് ബ്രേക്സ് എന്ന് സെർച്ച് ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ട്രെൻഡ് ലൈൻസ് വിത്ത് ബ്രേക്സ് ലക്സ് ആൾഗോ എന്ന് പറയുന്ന ഒരു ഇൻഡിക്കേറ്റർ കാണാൻ പറ്റും. ഈ ഇൻഡിക്കേറ്റർ തന്നെ സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആൻഡ് അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് ട്രെൻഡ് ലൈൻസ് കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇൻഡിക്കേറ്ററെ നിങ്ങൾ ഒരിക്കലും ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യരുത്. ഞാനത് പ്രത്യേകം എടുത്ത് പറയുകയാണ്, ഈ ഒരു ഇൻഡിക്കേറ്റർ എന്നല്ല, ഒരു ഇൻഡിക്കേറ്റർ. നമ്മൾ ഇനിയുള്ള വീഡിയോസിൽ നമ്മൾ ഒരുപാട് ഇൻഡിക്കേറ്റേഴ്സിനെ പറ്റിയൊക്കെ പഠിക്കും. ഒരു ഇൻഡിക്കേറ്റേഴ്സും നിങ്ങൾ ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യരുത്. നമുക്ക് നമ്മളെ എന്തെങ്കിലും രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മാത്രം ആ ഇൻഡിക്കേറ്റേഴ്സിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഇൻഡിക്കേറ്ററിൽ ഒരുപാട് ട്രെൻഡ് ലൈൻസ് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം തന്നെ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ട്രെൻഡ് ലൈൻസ് അല്ല, ഒരുപാട് ഫോൾസ് ആയിട്ടുള്ള ട്രെൻഡ് ലൈൻസും കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഞാൻ ദാ ചാർട്ട് ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് റീപ്ലേ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിക്കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഒരു ഗ്രീൻ ട്രെൻഡ് ലൈൻ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ആ ഒരു ട്രെൻഡ് ലൈൻ, അതിൽ അവിടെ നമുക്ക് ഇൻഡിക്കേറ്റർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ആ ഒരു ട്രെൻഡ് ലൈനിൻ്റെ മുകളിലൂടെ ജസ്റ്റ് ഒന്ന് വരയ്ക്കാം. ആൻഡ് അങ്ങനെ വരച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് നോക്കുക, നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുക, നമുക്ക് കൂടുതൽ ടച്ചസ് എങ്ങനെ വരയ്ക്കുമ്പോഴാണ് കിട്ടുക എന്നുള്ള കാര്യങ്ങൾ നോക്കുക. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഈ ഒരു ബോഡി ടച്ച് ചെയ്തുകൊണ്ട് ഞാൻ വരയ്ക്കുന്നുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇവിടെ 1, 2, 3 ഒരു 3 തവണ നമുക്കിവിടെ ഈ നമ്മുടെ ട്രെൻഡ് ലൈനിൽ ടച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻഡിക്കേറ്റർ നമ്മളെ സഹായിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സഹായിക്കുന്നുണ്ട്. കാരണം അവിടെ ഈ രീതിയിലുള്ള ട്രെൻഡ് ലൈൻ വരയ്ക്കാനായിട്ടൊരു പോസിബിലിറ്റി ഉണ്ട് എന്ന് നമ്മുടെ ഇൻഡിക്കേറ്റർ കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ഇൻഡിക്കേറ്റർ എപ്പോഴും കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു ട്രെൻഡ് ലൈൻ നമുക്ക് വരച്ചു തരില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും നല്ല രീതിയിൽ ട്രേഡേഴ്സ് ആവാമല്ലോ. ഈ ഒരു ഇൻഡിക്കേറ്റേഴ്സ് വെച്ചുകൊണ്ട് എല്ലാവർക്കും ഗംഭീര ട്രേഡേഴ്സ് ആവാമല്ലോ. അപ്പോൾ ഇൻഡിക്കേറ്റർ നമ്മളെ ജസ്റ്റ് ഒരു സഹായം മാത്രം, ഒരു ചെറിയൊരു ക്ലൂ നമുക്ക് തരുന്നു, ഇങ്ങനെ ഒരു ട്രെൻഡ് ലൈൻ വരയ്ക്കാൻ സാധിക്കും എന്നുള്ളൊരു ക്ലൂ തരുന്നു. ആ ക്ലൂ ചില സമയങ്ങളിൽ തെറ്റാവാം, പക്ഷേ നമുക്കറിയാവുന്ന കാര്യങ്ങൾ കൂടി വെച്ചുകൊണ്ട് നമ്മളിവിടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കത് കൃത്യമായിട്ടുള്ളൊരു ഔട്ട്പുട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതാ, ഞാൻ ഈ ട്രെൻഡ് ലൈൻ ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്യുന്നുണ്ട്. ഇതാ ഇവിടെ പോയിട്ട് ഞാൻ ഹൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കിതാ 1, 2, 3 തവണ നമുക്കിവിടെ പ്രൈസ് ടച്ച് ചെയ്യുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ പതുക്കെ ചാർട്ട് ഒന്ന് റീപ്ലേ ചെയ്യുന്നുണ്ട്. ഓക്കെ, ആൻഡ് 1, 2, 3, 4 തവണയും പ്രൈസ് കൂടെ ടച്ച് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഈ ഒരു ട്രെൻഡ് ലൈൻ ടച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു ലോവർ ടൈം ഫ്രെയിമിൽ പോയിട്ട് ഇത് ശരിയാണോ എന്ന് നോക്കാം, അതായത് നമ്മൾ ട്രെൻഡ് ലൈൻ വരച്ചിട്ടുള്ളത് ശരിയാണോ എന്ന് നോക്കാം. ഞാനൊരു 15 മിനിറ്റ്സ് 1 hour ടൈം ഫ്രെയിമിലാണ് നിൽക്കുന്നത്, ഞാനൊരു 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമിലേക്ക് പോകുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത് നമ്മൾ വരച്ചിട്ടുള്ള കൃത്യമാണ്, അതായത് കൃത്യമായിട്ട് പ്രൈസ് ഈ ഒരു ട്രെൻഡ് ലൈനിൽ ടെസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് നമുക്ക് നോക്കാം ഏത് രീതിയിലാണ് ഇവിടെ പ്രൈസ് പോകുന്നത്. നമുക്ക് നോക്കാം, വീണ്ടും പ്രൈസ് ഈ ഒരു ട്രെൻഡ് ലൈനിൽ ടച്ച് ചെയ്തിട്ടുള്ള കാണാനായിട്ട് പറ്റുന്നുണ്ട്. സോ അത് എഫക്റ്റീവായിട്ടുള്ള ഒരു ട്രെൻഡ് ലൈൻ തന്നെയാണെന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. കാരണം ഇത്ര തവണ, ഒരുപാട് തവണ, ഒരു 3 തവണയേക്കാൾ കൂടുതൽ പ്രൈസ് കൃത്യമായിട്ട് ഈ ഒരു ട്രെൻഡ് ലൈനിൽ ടച്ച് ചെയ്യുന്നുണ്ട്, ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, പ്രൈസ് അവിടെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് അവിടെ ഒരു റെസിസ്റ്റൻസ് എടുത്തുകൊണ്ട് പ്രൈസ് താഴേക്ക് വരുന്നതൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. സോ അതൊരു എഫക്റ്റീവായിട്ടുള്ള ട്രെൻഡ് ലൈൻ ആണെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് പിന്നീട് സംഭവിച്ചിട്ടുള്ള എന്താണെന്ന് നോക്കി നോക്കാം, ഞാൻ ചാർട്ടൊന്ന് റീപ്ലേ ചെയ്യുന്നുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ട് പ്രൈസ് ഈ ഒരു ട്രെൻഡ് ലൈനിൽ ഒരു ബ്രേക്ക് ഔട്ട് സംഭവിച്ചതിന് ശേഷം വളരെ ശക്തമായിട്ട് പ്രൈസ് മുകളിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് നമ്മൾ വരച്ചിട്ടുള്ളത് ഒരു എഫക്റ്റീവായിട്ടുള്ള ട്രെൻഡ് ലൈൻ തന്നെയാണ് എന്നുള്ള കാര്യങ്ങൾ ഇവിടെ ഉറപ്പിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു ഇൻഡിക്കേറ്റർ വെച്ചുകൊണ്ട് ഈ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ട് നിങ്ങൾക്ക് ട്രെൻഡ് ലൈൻസ് കണ്ടെത്താനും അല്ലെങ്കിൽ ട്രെൻഡ് ലൈൻസ് വരയ്ക്കാനായിട്ടുള്ള കുറച്ച് ഏരിയാസ് കണ്ടെത്താനൊക്കെ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു ഇൻഡിക്കേറ്ററും അതുപോലെ തന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക, കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. എനിക്ക് നിങ്ങൾക്ക് ട്രേഡിങ്ങുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതിൻ്റെ ബേസിക് കോൺസെപ്റ്റുകളും അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാനേ പറ്റുള്ളൂ. ഇതെങ്ങനെയാണ്, അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനേ പറ്റുള്ളൂ. ഈ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്രാക്ടിക്കലായിട്ട് ഇതിൽ അപ്ലൈ ചെയ്ത് ലൈവായിട്ടുള്ള ചാർട്ടിൽ അപ്ലൈ ചെയ്ത് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത് അത് കണ്ടെത്തേണ്ട, അല്ലെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്ത് അതുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഉത്തരവാദിത്വം, അല്ലെങ്കിൽ അതിന് നിങ്ങൾ ഇടേണ്ട എഫർട്ട് ഉണ്ട്. ഓക്കെ, നിങ്ങൾ ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് എഫർട്ട് ഇടേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന കോൺസെപ്റ്റുകൾ കൊണ്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യങ്ങൾ എപ്പോഴും മനസ്സിൽ വയ്ക്കുക, നല്ല രീതിയിൽ തന്നെ ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ട്രെൻഡ് ലൈൻസ് എങ്ങനെയാണ് വരയ്ക്കുക ആൻഡ് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആൻഡ് നമുക്ക് എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ ട്രെൻഡ് ലൈൻസ് വരയ്ക്കാനായിട്ടുള്ള കുറച്ച് ടിപ്പും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ട്രെൻഡ് ലൈൻസ് വരയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഡിക്കേറ്ററും പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഞാൻ വീണ്ടും പറയുകയാണ്, എനിക്ക് പറഞ്ഞു തരാൻ സാധിക്കുക ബേസിക് ആയിട്ടുള്ള കുറച്ച് കോൺസെപ്റ്റുകളും കാര്യങ്ങളും മാത്രമാണ്. നിങ്ങൾ അത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായിട്ട് നല്ലൊരു ട്രേഡറായിട്ട് മാറാനായിട്ട് സാധിക്കുള്ളൂ. സോ എല്ലാവരും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആൻഡ് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് അത് അവിടെ ചോദിക്കാവുന്നതാണ്. ആൻഡ് എങ്ങനെയാണ് കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ഹാപ്പി ട്രേഡിംഗ്.